हरे कृष्णा माता जी। हरे कृष्णा। प्रणाम माता जी। हरे कृष्णा माता जी। थैंक यू माता जी। प्रणाम। हरे हरे कृष्ण। हरे कृष्ण। हरे कृष्णा हरे कृष्णा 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 हरे हरे, हरे राम राम राम। हरे कृष्णा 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 हरे कृष्णा, हरे कृष्णा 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 हरे राम राम राम। हरे ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादिपाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഈശോപനിഷത്തില് അവസാനത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. 15, 16, 17, 18 ഇതാണ് ഈശോപനിഷത്തിലെ അവസാനത്തെ ഭാഗം. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദയുടെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ ഈശോപനിഷത്തിലെ പ്രാർത്ഥനകൾ, ഈ മന്ത്രങ്ങളെല്ലാം സ്വയംഭുവ മനു യജ്ഞ അവതാരത്തോട് ചൊല്ലുന്ന മന്ത്രങ്ങളാണിത്. അപ്പോ ഈശോപനിഷത്തിലൂടെ നമുക്ക് പരമദിവ്യോത്തമ പുരുഷൻ, ആ പരമസത്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലായി. വിദ്യ എന്താണ്, അവിദ്യ എന്താണെന്നും സംഭൂതി അസംഭൂതി എന്താണെന്നും എല്ലാം നമ്മൾ മനസ്സിലാക്കി. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മള് ഈശാവാസ്യം അനുസരിച്ച് ജീവിച്ചാൽ എന്തായിരിക്കും ഫലം കിട്ടുക, ഈശാവാസ്യം അനുസരിക്കാതെ ജീവിച്ചാലുള്ള ഫലം എന്താണ്, ആ പരമസത്യത്തിന്റെ ആ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് നമ്മൾ ഇത്രയും നാളും ഈശോപനിഷത്തിൽ കണ്ടത്. ഇനി നമുക്ക് അവസാനത്തെ ഭാഗം. ഇന്ന് നമ്മൾ 15, 16 മന്ത്രങ്ങളാണ് കാണാൻ പോകുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. മന്ത്രം 15 മുതൽ 18, അതാണ് അവസാനത്തെ ഭാഗമാണ്. 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങൾ മരണത്തിന്റെ സമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തിന്റെയും കരുണയുടെയും വെളിപ്പെടുത്തലിലുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഭഗവാന്റെ രൂപം കാണിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥന, ഈ മരണസമയത്ത് അങ്ങ് കാരുണ്യം കാട്ടണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങളിൽ കാണാൻ പോകുന്നത്. കൃഷ്ണന്റെ ഭൗതിക ശക്തികളുമായുള്ള ബന്ധത്തിൽ മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രം 12 മുതൽ 14 വരെ നമ്മൾ കണ്ടു. കൃഷ്ണന്റെ സാക്ഷാത്കാരം നേടുന്നതിന് ഭഗവാന്റെ ആത്മീയ ശക്തിയായ ബ്രഹ്മജ്യോതിയുമായുള്ള ബന്ധവും ഒരാൾ മനസ്സിലാക്കണമെന്ന് മന്ത്രം 15 വിശദീകരിക്കുന്നു. ഭഗവാൻ തന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ മന്ത്രം 15 മന്ത്രത്തിന്റെ പ്രാർത്ഥന തുടരുന്നു. 17 മരണസമയത്ത് കൃഷ്ണനെ മനസ്സിലാക്കാൻ പ്രാർത്ഥന ഊന്നി പറയുന്നു. ഭഗവാന്റെ കാരുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ സമാപന പ്രാർത്ഥനയാണ് 18. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന രണ്ട് പ്രാർത്ഥന 15ഉം 16ഉം ഭഗവാന്റെ രൂപം കാട്ടിത്തരയണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഇതാരാണ് പ്രാർത്ഥിക്കുന്നത്? സ്വയംഭുവ മനു ഭഗവാന്റെ തന്നെ യജ്ഞ അവതാരത്തോട് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഈശോപനിഷത്തിലെ പ്രാർത്ഥന. അപ്പൊ ഈശോപനിഷത്തിലെ അവസാനത്തെ മന്ത്രങ്ങളിൽ 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങളിൽ എന്താണ് നമ്മൾ കാണാൻ പോകുന്നത്? ഭഗവാന്റെ രൂപത്തെ കാണിച്ചു തരൂ എന്നുള്ള പ്രാർത്ഥനയും കൂടാതെ മരണസമയത്ത് തന്നോട് തനിക്ക് അനുഗ്രഹം തരണമേ എന്നുള്ള, കാരുണ്യം കാട്ടണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. നമുക്ക് 15ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമ്മയ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമ്മയ ദൃഷ്ടദ്വേ. ഹിരൺമയേന പാത്രേണ,
ഹിരൺമയേന പാത്രേണ. ഹിരൺമയം എന്ന് പറഞ്ഞാൽ സ്വർണപ്രഭ, അത്യുജ്വലമായിട്ടുള്ള പ്രകാശം, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം, അതാണ് ഹിരൺമയന. ഹിരൺമയേന പാത്രേണ. പാത്രേണ ഹിരൺമയന എന്ന് പറഞ്ഞാൽ സ്വർണപ്രഭ, പാത്രേണ എന്ന് പറഞ്ഞാൽ അതിദീപ്തമായിട്ടുള്ള ആവരണം. അതിദീപ്തം, അത്രയും കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയോട് കൂടിയ സ്വർണപ്രഭ, ആ ഒരു വെളിച്ചം. ഈ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മജ്യോതിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണ് ഹിരൺമയേന പാത്രേണ. സത്യസ്യാഭിഹിതം മുഖം. അപ്പം ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ ആ മുഖം, അങ്ങയുടെ ആ രൂപം, ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ട ആ പ്രകാശത്തിനപ്പുറം ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ ഭഗവാനെ, അങ്ങയുടെ ആ രൂപം എനിക്ക് കാട്ടിത്തരൂ എന്നാണ് ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പോ ഈ ഒരു മന്ത്രമാണ് ശരിക്കും ഭഗവാന് രൂപമുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണിത്. വ്യക്തിഗതവാദികളും മായാവാദികളൊക്കെ പറയുന്നത് എന്താണ്? വ്യക്തിഗതവാദികളായിട്ടുള്ളവർ പറയുന്നത് ഈശ്വരൻ, പരമസത്യത്തിന് രൂപമില്ല, പരമസത്യം ഒരു പ്രകാശമാണ്, ഒരു ബ്രഹ്മമാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ആ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയോട് കൂടിയിട്ടുള്ള പ്രകാശമാണ് ബ്രഹ്മം. അതുകൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ രൂപത്തെ അത് മറച്ചു വെച്ചിരിക്കുകയാണ്. ശരിക്കും ആ ബ്രഹ്മത്തിന്റെ അപ്പുറം ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ ഭഗവാൻ ആരാണ്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം കാണാൻ പറ്റുന്നില്ല. കാരണം ഈ പ്രഭ കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ് ഈ അദ്ദേഹത്തിന്റെ രൂപം. അപ്പൊ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ ആവരണം മാറ്റി, ആ പ്രഭ മാറ്റിയിട്ട് അങ്ങയുടെ രൂപം ആ പരിശുദ്ധ ഭക്തന് ദൃശ്യനാക്കിയാലും, എനിക്ക് കാട്ടിത്തന്നാലും, ഭഗവാന്റെ രൂപത്തെ എനിക്ക് കാട്ടിത്തന്നാലും എന്ന് ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതാണ് പ്രഭുപാദർ ഇതിനകത്ത് ഈ ഒരു മന്ത്രത്തിൽ കൂടെ തന്നെ പറയുന്നു. ഈശോപനിഷത്ത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ് ഈ പറയുന്നത്. പക്ഷെ അവ്യക്തവാദികൾക്ക് അവരുടേതായിട്ടുള്ള പല വ്യാഖ്യാനങ്ങളും കാണും. എന്നാൽ ഈ മന്ത്രത്തില് നമുക്ക് കോട്ട് ചെയ്ത് പറയാം, ഈ മന്ത്രത്തിൽ അങ്ങനെ ഒരു രൂപം ഇല്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ പ്രഭ മാറ്റി എനിക്ക് ആ മുഖം കാട്ടിത്തരൂ എന്ന് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം നമുക്ക് ഉന്നയിക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഹിരൺമയ പാത്രം എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതിയാണ്. ബ്രഹ്മജ്യോതിയാണ് ഈ തിളങ്ങുന്ന അതിദീപ്തമായിട്ടുള്ള സ്വർണപ്രഭ. അത് ഹിരൺമയ പാത്രം എന്ന് പറയുന്ന ബ്രഹ്മജ്യോതിയാണ്. നമുക്കിവിടെ കാണാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഗോലോക ചാർട്ട് കണ്ടു. അതിനകത്ത് കാരണോദകശായി വിഷ്ണു എല്ലാം ഉള്ളത്, കാരണസാഗരത്തിൽ വസിക്കുന്ന കാരണോദകശായി, ഇതെല്ലാം ഭൗതിക ലോകത്താണ്. ഈ ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിനും ഇടയ്ക്ക് കാണുന്നതാണ് ഈ ബ്രഹ്മജ്യോതി. ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിന്റെയും ഇടയ്ക്ക് നമുക്ക് ഈ പടത്തിൽ തന്നെ കാണാം അല്ലേ, കാരണ ഓഷൻ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഭൗതിക ലോകമാണ്. അതിന് മുകളിൽ കൃഷ്ണാസ് എഫൽജൻസ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? അത് ഭഗവാന്റെ തന്നെ പ്രകാശമാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാണ് ഈ ബ്രഹ്മജ്യോതി. സാധാരണ ജീവിയെ ഒരിക്കലും പരമമായ സത്യമായി സർവശക്തനായി കണക്കാക്കരുത്. സാധാരണ ഒരു ജീവാത്മാവിനെ നമുക്ക് ഒരിക്കലും പരമസത്യമാക്കി കണക്കാക്കാൻ പാടില്ല. നമ്മൾ പരമോന്നതനായിരുന്നെങ്കിൽ ഭഗവാന്റെ മുഖം കാണുന്നതിന് അവന്റെ മിന്നുന്ന ആവരണം നീക്കം ചെയ്യാൻ നമ്മൾ അവനോട് പ്രാർത്ഥിക്കേണ്ടതില്ല. അപ്പൊ ചില ആൾക്കാർ പറയാറുണ്ട്, അപ്പൊ മായാവാദികൾ പറയും നമ്മളും ഈശ്വരനാണ് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഈശ്വരനാണെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ മുഖം കാട്ടിത്തരൂ എന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാ ശക്തിയും ഉള്ളവനാണ് ഈശ്വരൻ. അവനൊന്നും വേറൊരു വ്യക്തിയാൽ അല്ലെ വേറൊരു ശക്തി കൊണ്ട്
നമുക്ക് കാട്ടിത്തരേണ്ട ആവശ്യമില്ല. സ്വയം നമുക്കെല്ലാം കാണാനും എല്ലാം പിടിച്ചടക്കാനും എല്ലാ ജ്ഞാനവും നേടാനും ഒക്കെ ഉള്ള ശക്തി കാണും. പക്ഷെ അതാണ് ഇവിടെ പറയുന്നത്, ഒരിക്കലും ഒരു സാധാരണ ജീവിയെ സർവശക്തനായി കണക്കാക്കരുത്. അതായത് നമ്മൾ ആരും ഈശ്വരനല്ല, ഭഗവാനാണ് പരമോന്നതൻ. ആ വ്യക്തിയെ നമുക്ക് നമ്മളുടെ ശക്തി കൊണ്ട് കാണാൻ സാധിക്കില്ല. നമ്മൾ പരമോന്നതനായിരുന്നെങ്കിൽ പിന്നെന്തിനാണ് മുഖം കാണുന്നതിന് ആവരണം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ ഈശോപനിഷത്തിൽ ഈ മന്ത്രത്തിന്റെ ആവശ്യം എന്താണ്? നമ്മൾ ഈശ്വരനാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടോ? അപ്പൊ ഈ ഓരോ ചോദ്യങ്ങളും പ്രഭുപാദർ മായാവാദികളായിട്ടുള്ള വ്യക്തികളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ നമ്മള് ശരിക്കും ഈശോപനിഷത്ത് എന്ന് പറയുന്നത് നമ്മുടെ ലെവൽ 3-ലും ഭക്തിശാസ്ത്രയിലും ഒക്കെ പഠിക്കാനുള്ള കാരണം ഇത് നമ്മളുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയല്ല. ഇത് മറ്റുള്ള ആത്മീയവാദികൾക്ക് മുമ്പിൽ അവരെടുത്ത് ആ പ്രീച്ചിങ്ങിന് വേണ്ടി, നമുക്ക് ആ പ്രചരണം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശക്തമായിട്ടുള്ള പല ശ്ലോകങ്ങൾ, അത് നമ്മളത് ക്ലാരിഫൈ ആയിരിക്കണം, നമുക്കത് വ്യക്തമായി ധാരണ ഉണ്ടായിരിക്കണം. വേറൊരാൾ വന്ന് അല്ല ഈ പറയുന്നത്, ഈ കൃഷ്ണാബോധത്തിൽ പറയുന്നതൊന്നും അല്ല, ശരിക്കും ദൈവത്തിന് രൂപമൊന്നും ഇല്ല, ബ്രഹ്മമാണ് എല്ലാം എന്നൊരു വ്യക്തി നമ്മളോട് വന്ന് പറഞ്ഞാൽ നമുക്ക് ദൃഢമായിട്ട് ശക്തമായിട്ട് അതിനെ എതിർത്ത് പറയാനായിട്ട് പറ്റുന്ന ശ്ലോകമാണ് ഈ 12ാമത്തെ ഈശോപനിഷത്തിലെ മന്ത്രം. മന്ത്രത്തിൽ പറയുന്ന എന്താണ്? ഭഗവാന് രൂപമുണ്ട്, അതുകൊണ്ടാണ് ആ പ്രാർത്ഥനയിൽ പറയുന്ന ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ആവരണം മാറ്റി അങ്ങയുടെ ആ മുഖം എനിക്ക് ദൃശ്യമാക്കി തന്നാലും എന്ന് ചോദിക്കുന്നു. അപ്പൊ നമ്മളൊരു ഈശ്വരനാണെങ്കിൽ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഈ ബ്രഹ്മജ്യോതിയും ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മജ്യോതി ഉണ്ടായത് എന്ന് പറയുന്ന ഒരു ശ്ലോകം ഭഗവത്ഗീതയിലുണ്ട്. ഭഗവത്ഗീതയില് 14ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകമുണ്ട്. അതേതാന്ന് പറയാൻ പറ്റുമോ? ഭഗവത്ഗീതയില് 14ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഈ ബ്രഹ്മജ്യോതി അത് എന്നിൽ നിന്നാണ്, ഞാനാണ് അതിന്റെ മൂലസ്ഥാനം. 14ാം അധ്യായത്തിലെ 27ാമത്തെ ശ്ലോകമാണ്. അതിനകത്ത് ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യയസ്യ ച ശാശ്വതസ്യ ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അവിടെ എന്താണ് പറയുന്നത്? ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം. അപ്പോ ഈ ബ്രഹ്മജ്യോതി, ആ ബ്രഹ്മജ്യോതിയുടെ മൂലസ്ഥാനം ഈ വ്യക്തിശൂന്യമായിട്ടുള്ള ബ്രഹ്മജ്യോതി, അതിന്റെ അടിസ്ഥാനം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ആ ബ്രഹ്മജ്യോതി ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഈ ബ്രഹ്മജ്യോതിയുടെ അപ്പുറമാണ് ഭഗവാൻ, അല്ലെ? ബ്രഹ്മജ്യോതി കഴിഞ്ഞാൽ നമുക്ക് കാണാം സദാശിവ ലോകമാണ്. അവിടാണ് സദാശിവനും പാർവതീദേവിയും കൈലാസത്തിൽ ഇരിക്കുന്നു. അതിന്റെ മുകളിലാണ് വൈകുണ്ഠ ലോകങ്ങൾ. ആ വൈകുണ്ഠ ലോകത്തിനു ഉപരിയാണ് ഗോലോക വൃന്ദാവനം. ആ ഗോലോക വൃന്ദാവനത്തിൽ ആണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വസിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ഈ ബ്രഹ്മജ്യോതി. ആ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് നമുക്ക് ഈ പ്രകാശം വരും. ആ പ്രകാശമാണ് ഈ ബ്രഹ്മജ്യോതിയായി വരുന്നത്, അല്ലാതെ ബ്രഹ്മജ്യോതി അല്ല എല്ലാം. ചില ആൾക്കാർക്ക് അത്രയും ജ്ഞാനമേ ഉള്ളൂ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട് 3 തരത്തിലാണ് ഭഗവത് സാക്ഷാത്കാരം. ഏതൊക്കെയാണ് ഭഗവാനെ സാക്ഷാത്കരിക്കുന്ന 3 തലങ്ങൾ? ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി. ബ്രഹ്മേതി പരമാത്മേതി, ബ്രഹ്മ പരമാത്മ ഭഗവാൻ, അല്ലെ? അപ്പൊ ഈ ചിലർക്ക് ബ്രഹ്മം വരെ അറിയും, അതിന്റെ അപ്പുറം ഉള്ളതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ഇതിന്റെ അപ്പുറം ഉണ്ട്, ഭഗവാനൊരു രൂപമുണ്ട്, ഭഗവാനൊരു ധാമമുണ്ട്, അവിടെ ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം അവിടെ ഭഗവാന്റെ അതേ ശക്തിയാൽ നിൽക്കുകയാണ്. അപ്പൊ അതിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതി വന്നത്. അല്ല, ബ്രഹ്മജ്യോതിയിൽ നിന്നല്ല ഭഗവാന് രൂപം കിട്ടുന്നത്, ഭഗവാന്റെ രൂപത്തിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതി ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ആ ശ്ലോകം 14.27. ഞാൻ അനശ്വരനായ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനമാണ്. അത് അനശ്വരവും ശാശ്വതവും പരമമായ സന്തോഷത്തിന്റെ സ്ഥാനവുമാണ്. അപ്പൊ പരമമായ സന്തോഷത്തിന്റെ ഈ മുക്തി, ഈ ഇംപേഴ്സണലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാര്, വ്യക്തിഗതവാദികൾ പറയുന്നത് എന്താണ്? ബ്രഹ്മത്തിൽ നമ്മൾ ലയിച്ചൊന്നായി മാറും എന്ന് പറയുന്നില്ല. ആ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമമായ സന്തോഷ സ്ഥാനമാണ്.
പരമാനന്ദം ലഭിക്കാൻ അവര് ഭൗതികമായിട്ടുള്ളതിൽ നിന്നെല്ലാം മുക്തി നേടി പരമാനന്ദം ലഭിക്കാനായിട്ടാണ് അവര് ബ്രഹ്മത്തിൽ പോകുന്നത്. അപ്പൊ ആ പറയുന്ന ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ 14.27 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതും നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ശ്ലോകമാണ്. അതായത് വ്യക്തിഗതവാദികൾ ബ്രഹ്മമാണ് എല്ലാം എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ എതിർത്ത് ഈ ശ്ലോകം കോട്ട് ചെയ്ത് പറയാം, അല്ലല്ലോ, ഭഗവത്ഗീതയില് 14-ാമത്തെ അധ്യായത്തില് 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ തന്നെയാണ് ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് ഈ ശ്ലോകം കോട്ട് ചെയ്യാം. പിന്നെന്താണ് നമ്മളിപ്പോ പറഞ്ഞു, ഈശോപനിഷത്തിലെ 15-ാമത്തെ മന്ത്രത്തിലും പറയുന്നുണ്ട് ആ ആവരണം മാറ്റി അദ്ദേഹത്തിന്റെ രൂപം കാട്ടിയാലും എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി 7.7 അടുത്ത ശ്ലോകം. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇത് ഏത് ശ്ലോകമാണെന്ന് അറിയാമോ? 7.7 നൂലിന്മേൽ സൂത്രേ മണിഗണ ഇവ. ഹരേ കൃഷ്ണ മാതാജി. മത്ത പരതരം ജ്ഞാന്യസ് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം മണിഗണ ഇവ. ഹരി ബോൾ. അപ്പൊ ആ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? എന്നേക്കാൾ ശ്രേഷ്ഠമായ സത്യമില്ല, ഒരു നൂലിൽ മുത്തുകൾ ഉള്ള പോലെ എല്ലാം എന്നിലാണ് ആശ്രയിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തെളിവാണ് ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ഈ ബ്രഹ്മജ്യോതി പോലും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇനി 10.42 ആ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? എന്നാൽ അർജുന, ഈ വിശദമായ അറിവ് എന്താണ് വേണ്ടത്? എന്റെ തന്നെ ഒരൊറ്റ ശകലം കൊണ്ടാണ് ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. ഏകാംശേന സ്ഥിതോ ജഗത്. ഇതാണ് ഭഗവാൻ പറയുന്ന ഏകാംശ, എന്റെ ഒരംശം കൊണ്ടാണ് ഈ സകല പ്രപഞ്ചവും നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ആ ഒരു അംശം കൊണ്ട് ഇത്രയും നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് നമുക്ക് അവിടെ വ്യക്തമാകും. അല്ലയോ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പം ഭഗവാന്റെ സ്ഥാനം എത്ര ഉയർന്നതാണ് എന്ന് നമുക്ക് ഈ മന്ത്രത്തിലൂടെ മനസ്സിലാക്കാം. ആ ഭഗവാനാണ് പരമമായിട്ടുള്ള സത്യം, അല്ലാതെ ബ്രഹ്മജ്യോതി അല്ല പരമമായിട്ടുള്ള സത്യം. ഇനി നമ്മൾ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ശ്ലോകത്തില് പൂഷൻ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. പൂഷൻ എന്ന് പറഞ്ഞാൽ പൂഷൻ എന്ന് വിളിക്കുന്നു. അതായത് ഭഗവാനാണ് പരിപാലകൻ, ആത്യന്തികമായ പരിപാലകനാണ്, എല്ലാത്തിനെയും പരിപാലിക്കുന്നവനാണ്. അതല്ലേ ഈ സൂത്രേ മണിഗണ ഇവ എന്ന് പറയുന്നുണ്ട് അല്ലെ. അതായത് ഈ ഒരു നൂലിൽ മുത്തുകൾ ഉള്ള പോലെ എല്ലാം എന്നിൽ ആശ്രയിച്ച് ഇരിക്കുന്നു. അപ്പൊ എല്ലാത്തിനെയും പരിപാലിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഈ ഭഗവാന്റെ ഒരു അംശം കൊണ്ടാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്, ഇതെല്ലാം നിലനിൽക്കുന്നത് എന്റെ ഒരു അംശം കൊണ്ടാണ്. അപ്പൊ എല്ലാത്തിന്റെയും പരിപാലിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇനി ബ്രഹ്മസംഹിതയിൽ 5.40 ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? യസ്യ പ്രഭാപ്രഭവതോ കോടീശേഷവസുധാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിശ്ചലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഉപനിഷത്തുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള അദൃശ്യമായ ബ്രഹ്മത്തിന്റെ ഉറവിടമായ പ്രപഞ്ച ഭഗവാനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മഹത്വങ്ങളുടെ അനന്തതയിൽ നിന്ന് വേർതിരിക്കപ്പെടുന്നത് അവിഭാജ്യവും അനന്തവും പരിധിയില്ലാത്തതുമായ സത്യമായി കാണുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്ന? ബ്രഹ്മത്തിന്റെ ഉറവിടമായ പ്രപഞ്ച ഭഗവാനായ ഗോവിന്ദൻ. അപ്പൊ ബ്രഹ്മത്തിന്റെ ഉറവിടം ബ്രഹ്മം ആരിൽ നിന്നാണ് വരുന്നത്? ഗോവിന്ദനിൽ നിന്നാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അപ്പൊ നമുക്ക് എത്ര തെളിവുകൾ കിട്ടി ഇപ്പോ? ബ്രഹ്മസംഹിതയില് 5.40 ബ്രഹ്മാവ് പറയുന്ന പ്രാർത്ഥനയില്, പിന്നെ 10.42 ഭഗവാന്റെ ഒരു അംശം കൊണ്ടാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, പിന്നെ എല്ലാം നൂലിന്മേൽ മുത്തുകൾ എന്ന പോലെ എല്ലാം ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു, പിന്നെ ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം എന്ന 14.27 ഈ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇപ്പോൾ നമ്മൾ കണ്ട ഹിരൺമയേന പാത്രേന ഈ മന്ത്രത്തില്
ഈശോപനിഷത്തില് 15-ാമത്തെ മന്ത്രം. ഇതെല്ലാം നമുക്ക് തെളിവാണ്. എന്താണ്? ബ്രഹ്മജ്യോതിയുടെ ഉറവിടം അത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ എങ്ങനെ കാണാൻ പറ്റൂ? ഈ ബ്രഹ്മജ്യോതിയൊക്കെ നമ്മളുടെ ശക്തി കൊണ്ട് അതിനെ പിടിച്ചു മാറ്റാൻ പറ്റുമോ? ഭഗവാൻ സ്വയം വിചാരിക്കണം. ഭഗവാൻ തന്നെ വിചാരിക്കുകയാണ് അവൻ എന്നെ കണ്ടോട്ടെ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ആ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മളെ മഹാമായ കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഭഗവാന്റെ തന്നെ ശക്തിയാണ് മഹാമായ. മഹാമായയാൽ ആവരണം ചെയ്യപ്പെട്ടത് കൊണ്ട് നമ്മൾ ഭഗവാനിൽ നിന്ന് ഒരുപാട് അകലെയാണ്. നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തിയുത സേവനം ചെയ്ത് ഒരു ഗുരുവിനെ ആശ്രയിച്ച് ഗുരുവിൽ കൂടി ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ഭക്തി ചെയ്ത് ഭക്തിയുടെ പല തലത്തിലെത്തുമ്പോൾ, നമ്മൾ ഉയർന്ന ഭാവഭക്തി പ്രേമഭക്തിയിലെത്തുമ്പോൾ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാട്ടും. അപ്പോ ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഭക്തി ലാഡർ നമുക്കറിയാം. അപ്പൊ ആ സ്ഥാനത്തിലേക്ക് ഉയരുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഭഗവാന്റെ കാരുണ്യമില്ലാതെ നമുക്കൊരിക്കലും ഭഗവാനെ കാണാൻ സാധിക്കുകയില്ല. അപ്പൊ ഇനി ഭഗവാനെ സേവിക്കുന്ന 5 രസത്തില് നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കും. ഏതൊക്കെയാണ് 5 രസം? ശാന്തരസം അതൊക്കെയാണ് മാതാജി. കറക്റ്റ് ആണ്, പറഞ്ഞു. ഇത് ശാന്തരസം, പിന്നെ ഇത് സഖ്യരസം, മാധുര്യരസം. അതിന് സഖ്യത്തിന് മുമ്പ് ഒരെണ്ണമുണ്ട്, ശാന്തം കഴിഞ്ഞ് ആ ഓർഡറിൽ പറയുമ്പോ ഏത് വരും? ദാസ്യം, ദാസ്യം, മാധുര്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ നമ്മൾ ആ ഓർഡറിൽ പറയുമ്പോ ആദ്യം ശാന്തരസം. ശാന്തരസത്തില് ഉള്ള ഉദാഹരണമാണ് ഭഗവാന്റെ കഴുത്തിലുള്ള പൂക്കള്, പൂമാല, ഹാരം, പുല്ലാങ്കുഴല്, പിന്നെ ഭഗവാന്റെ കയ്യിലുള്ള വടി, പിന്നെ പശുക്കള്, ഇതെല്ലാം ശാന്തരസത്തില് ഭഗവാനെ സേവിക്കുന്നതാണ്. ഭഗവാന്റെ ആഭരണങ്ങളും പിന്നെ ഇപ്പൊ മേഘം, അവിടെയുള്ള മരങ്ങൾ, ഇതെല്ലാം ശാന്തരസത്തിൽ ഭഗവാനെ സേവിക്കുന്നു. അടുത്തത് ദാസ്യരസം. ദാസ്യരസത്തിൽ ഭഗവാനെ സേവിക്കുന്ന വ്യക്തികളാണ് രക്തക, പത്രക. അപ്പൊ ഇവരെല്ലാം ഗോലോകത്തുള്ള വ്യക്തികളാണ്. ഇവരാണ് ഭഗവാനെ ശാന്തരസത്തിൽ സേവിക്കുന്നത്. ഇനി അടുത്തത് സഖ്യരസം. സഖ്യരസത്തില് ഭഗവാനെ സേവിക്കുന്നത് ബലദേവൻ, ശ്രീധാമ, സുധാമ തുടങ്ങിയവർ സൗഹൃദത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നവരാണ്. അടുത്തത് വാത്സല്യരസം. നന്ദ മഹാരാജാവ്, യശോദാമ പോലുള്ള മുതിർന്ന ഗോപിമാരും ഗോപന്മാരും എല്ലാം വാത്സല്യരസത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നു. ഇനി മാധുര്യരസം, അതാണ് ഗോപിമാരും രാധാറാണി, ഇവരെല്ലാം മാധുര്യരസത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നു. അങ്ങനെ 5 രസത്തില് നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇതില് ഏത് രസത്തിലാണ് ഞാൻ ഭഗവാനെ സേവ ചെയ്യുന്നതെന്ന് നമ്മളങ്ങ് രാഗാനുഗ ഭക്തിയിലൊക്കെ ഉയരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. ഇപ്പൊ നമ്മളെല്ലാം സാധനാ ഭക്തിയിലാണ്. സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഫോളോ ചെയ്ത്, അതായത് 4 യമനിയമങ്ങൾ പാലിക്കണം, 16 മാല ജപിക്കുന്നു, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു, കൂടാതെ വൈഷ്ണവ കലണ്ടറിൽ വരുന്ന വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നു. നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, കൂടുതൽ ഭക്തി സേവനം ചെയ്യണം. അപ്പൊ ഇതെല്ലാം നമുക്ക് ഗുരു നിർദ്ദേശിച്ച പ്രകാരം ആ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യാണ്. അതാണ് സാധന. ഇന്ന് നമ്മൾ സാധന ചെയ്ത് കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആ ഒരു അട്രാക്ഷൻ നമുക്ക് തോന്നും. അപ്പൊ നമുക്ക് ഇതിൽ ഏതോ ഒരു രസത്തിലായിരിക്കും നമുക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഇതിൽ ഏത് രസത്തിലാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അല്ലാതെ ഈ സാധനയൊന്നും ചെയ്യാതെ ചില ആൾക്കാരുണ്ട്, അവര് നാമം ജപിക്കില്ല, നിയമങ്ങളൊന്നും പാലിക്കില്ല, പക്ഷെ എപ്പോഴും ഞാൻ കൃഷ്ണന്റെ രാധയാണ്, ഞാൻ കൃഷ്ണന്റെ ഓടക്കുഴലാണ്, ഞാൻ കൃഷ്ണന്റെ മയിലാണ്,
ഞാൻ ഗോപിയാണ് എന്ന് പറഞ്ഞ് അതേപോലെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് എപ്പോഴും കൃഷ്ണന്റെ പാട്ടൊക്കെ പാടി നടക്കും. ഇപ്പോ എക്സ്റ്റേണൽ ആയിട്ട് പുറമേ ഒരാൾ നോക്കുമ്പോൾ വിചാരിക്കും എത്ര ഭക്തനാണ്, എത്ര വലിയ ഭക്തിയാണെന്ന് തോന്നും. പക്ഷെ അവര് ഭക്തരല്ല, അവരെല്ലാം ചീറ്റേഴ്സ് ആണ്. അതാണ് അവരൊക്കെ ചീറ്റ് ചെയ്യാണ്. അതാണ് പ്രഭുപാദർ പറഞ്ഞത്. അവരെ സഹജിയാസ് എന്ന് പറയും. സഹജിയ എന്ന് പറഞ്ഞാൽ അവര് ഇതുപോലെ ഗോപിയുടെ വേഷം ധരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പക്ഷികളെ പോലെ നടക്കും. കാരണം ഞാൻ ഭഗവാന്റെ ഗോലോകത്തിലെ പക്ഷിയാണ്, അല്ലെങ്കിൽ ഞാൻ ഭഗവാന്റെ ഗോപിയാണ്, ഞാൻ യശോദാമയാണ്. അങ്ങനെ വേഷം ധരിച്ച് ഭഗവാനെ ഇങ്ങനെ സേവിക്കുന്ന പോലൊക്കെ കാണിക്കും. പക്ഷെ അവർ ഈ പറയുന്ന 16 മാല ജപിക്കില്ല, യമനിയമങ്ങൾ 4 പാലിക്കില്ല. അവരാണ് സഹജിയാസ്. അതല്ല, അത് തെറ്റായിട്ടുള്ള രീതിയാണ്. ശരിക്കുമുള്ള കറക്റ്റ് ആയിട്ടുള്ള രീതിയാണ് നമ്മൾ ആദ്യം സാധന ചെയ്യുക. നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് വരുന്നതാണ് ആ ഭഗവാനോടുള്ള സ്നേഹം. അത് നമ്മളിങ്ങനെ പ്രകടമാക്കത്തില്ല. എല്ലാവരുടെയും മുമ്പില് ഞാനൊരു ഗോപിയാണ് എന്നൊന്നും പ്രകടമാക്കില്ല. അവര് എല്ലാ നമ്മൾ കാണുമ്പോൾ എന്താണ്, അവരെല്ലാം സാധന ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഉയർന്ന ഭക്തരായിട്ടുള്ള മഹാരാജ് ഗുരുക്കന്മാരൊക്കെ എന്താ ചെയ്യുന്ന, അവർക്കറിയാം അവരാരാന്ന്. ഭഗവാനിൽ ഏത് സേവ, അവര് നിരന്തരം ഉള്ളില് ഭഗവാന് സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുറമേ നമ്മൾ നോക്കുമ്പോൾ അവര് ഗോപിയുടെ വസ്ത്രം ധരിച്ചോ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഇല്ല, അവര് നാമം ജപിച്ച് എപ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ ഭക്തര്. അല്ലാതെ പുറമേ കൂടുതൽ എക്സ്റ്റേണൽ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നവര് അത് ആർട്ടിഫിഷ്യൽ ആണ്. അത് യഥാർത്ഥ ഭക്തിയല്ല. നമ്മളെല്ലാം രൂപ ഗോസ്വാമിയുടെ കാൽപാദം സ്വീകരിക്കുന്നവരാണ്. അപ്പൊ രൂപ ഗോസ്വാമി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത് എന്ന്. രൂപ ഗോസ്വാമി ആരാണ്? നമ്മളെല്ലാം ഈ നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ പഠിച്ചല്ലോ, ഉപദേശാമൃതം ഇല്ലേ? ഉപദേശാമൃതത്തിൽ രൂപ ഗോസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഹരേ കൃഷ്ണ. ഉണ്ട്. രൂപ ഗോസ്വാമി അറിയാലോ എല്ലാവർക്കും. ഓക്കെ, അറിഞ്ഞൂടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഇനി ഈ ഈശോപനിഷത്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഭക്തി രസാമൃത സിന്ധു ആണ് എടുക്കുന്നത്. അത് രൂപ ഗോസ്വാമി രചിച്ചതാണ്. അപ്പൊ നമ്മൾ രൂപ ഗോസ്വാമിയെ കുറിച്ച് നമുക്ക് പറയാം. ഇപ്പൊ ഇതുവരെ അറിഞ്ഞൂടാ, കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഭക്തി രസാമൃത സിന്ധു പഠിക്കുമ്പോൾ രൂപ ഗോസ്വാമിയെ കുറിച്ച് പഠിക്കാം. ഹരേ കൃഷ്ണ. അവ്യക്തിത്വവാദികൾ ആശയക്കുഴപ്പത്തിലാണ്. ബ്രഹ്മജ്യോതിയുടെ തിളക്കമാർന്ന പ്രഭവത്താൽ ഒരാൾക്ക് സമ്പൂർണ്ണ സത്യം പൂർണ്ണമായി കാണണമെങ്കിൽ ഒരാൾക്ക് 24 ഭൗതിക ഘടകങ്ങളും അത്യുജ്വലമായ പ്രഭാവവും കടക്കേണ്ടതാണ്. ബ്രഹ്മജ്യോതിയെ ഭഗവത്ഗീത 14.27 വിവരിക്കുന്നു. ബ്രഹ്മസംഹിതയെ 5.40 മുണ്ടക ഉപനിഷത്ത് 2.2.10, 12. ഈ ശ്ലോകങ്ങളെല്ലാം നമുക്ക് തെളിവാണ്. ഈ ബ്രഹ്മജ്യോതിയുടെ ഉറവിടം ഭഗവാനാണ് എന്നുള്ളത് നമുക്ക് തെളിവാണ്. അപ്പൊ അവ്യക്തിഗതവാദികൾക്കുള്ള ഒരു ആശയക്കുഴപ്പമാണ് ഈ ചോദ്യങ്ങളെല്ലാം. അപ്പോ എന്തുകൊണ്ടാണ് ഭക്തന്മാർക്ക് ബ്രഹ്മജ്യോതി വേണ്ട എന്ന് പറയുന്നത്? ഇപ്പം ബ്രഹ്മത്തിൽ ലയിക്കണം എന്ന് പറയുന്ന ആൾക്കാര് പറയും നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ ഘടകത്തിൽ നിന്ന് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നുമില്ല. ബ്രഹ്മജ്യോതിയിൽ പോയാൽ നമുക്ക് ക്ലേശങ്ങളില്ല. ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല. ആദി ഭൗതിക, ആധ്യാത്മിക, ആദി ദൈവിക, അങ്ങനെ ക്ലേശങ്ങളൊന്നുമില്ല. ഈ ഭൗതിക ലോകത്തിൽ നിന്നും ത്രിഗുണങ്ങളിൽ നിന്നുമെല്ലാം മുക്തി നേടും. എന്നാലും ഭക്തന്മാര് ബ്രഹ്മജ്യോതി ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട്? തിരിച്ചു ഭൂമിയിൽ വരും. ഭൗതിക ജീവിതത്തിൽ ആസക്തി, ആഗ്രഹം. ഒരു ആക്ടിവിറ്റി ഒന്നുമില്ല. അതാണ്. നമ്മൾ അവിടെ പോയാലേ, ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രകാശമാണ്. അപ്പൊ നമ്മൾ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് രൂപമൊന്നും കാണില്ല. ഒരു പ്രകാശം പോലെ നമ്മളും ലയിച്ച് ആ ഒരു പ്രകാശമായി മാറും. എന്നിട്ട് അവിടെ ചുമ്മാ ഇരിക്കുകയാണ് അല്ലെ? അവിടെ ഒരു സേവനവും ഇല്ല. നമ്മൾ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. ഭഗവാന് സേവനം ചെയ്യണം അല്ലെ? ഭഗവാന്റെ നാമജപം, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭാഗവതം വായിക്കുക, ഭാഗവതം കേൾക്കുക. ബ്രഹ്മജ്യോതിയിൽ പോയാൽ ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റീസും ഇല്ല. അവിടെ ഭഗവാന് സേവ ചെയ്യാൻ സാധിക്കില്ല. അതൊരു റീസൺ. രണ്ടാമത്തെ ഒരു റീസൺ ഉണ്ട്. എത്ര സുന്ദരമായിട്ടുള്ള രൂപമാണ് ഭഗവാന്റെ അല്ലെ? ആ കാർമേഘ വർണ്ണനായിട്ടുള്ള ഭഗവാൻ
ഭഗവാന്റെ സൗന്ദര്യം അളക്കാനാവാത്ത സൗന്ദര്യമാണ്. താമര പോലത്തെ കണ്ണുകളും ബിംബാപ്പഴത്തിന്റെ ചുണ്ടുകളും കയ്യിൽ ഓടക്കുഴലേന്തി തലയിൽ പീലി ചൂടി നിൽക്കുന്ന മഞ്ഞപ്പട്ട ധരിച്ച ആ ഭഗവാന്റെ രൂപം അത് ബ്രഹ്മജ്യോതിയിൽ പോയാൽ കാണാൻ സാധിക്കുമോ? ഇല്ല. ഇല്ല. അവിടെ ഭഗവാന്റെ രൂപമില്ല. അവ്യക്തിഗതമാണ് അവിടെ. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ വ്യക്തിയില്ല. ഫുള്ള് ഇങ്ങനെ പ്രകാശം പോലെയാണ്. തിളക്കമാർന്ന പ്രഭ മാത്രമേ ഉള്ളൂ. അവിടെ രൂപമില്ല. അപ്പൊ അവിടെ പോയാൽ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപം കാണാൻ കൊതിക്കുന്നവരാണ്. ആ രൂപം അവിടെ ഇല്ല. അതുകൊണ്ട് അവർക്ക് ബ്രഹ്മജ്യോതി ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇവിടെ പറയുന്നുണ്ട് അവിടെ ചെന്നാൽ നമുക്ക് ആനന്ദം ലഭിക്കുമെന്ന്. പക്ഷെ ആ ആനന്ദമൊക്കെ വെറും തുച്ഛമാണ്. ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുമ്പോഴും ഭക്തിയുത സേവനം ചെയ്യുമ്പോഴും കിട്ടുന്ന പരമാനന്ദം, ഭഗവാന്റെ അല്ലെ ഗോലോകത്ത് വൃന്ദാവനത്തിലൊക്കെ ഭഗവാൻ ചെയ്ത ഓരോ ലീലകൾ, ഗോവർദ്ധന ലീലയായാലും ബ്രഹ്മവിമോഹന ലീലയായാലും ദാമോദര ലീലയായാലും ഈ ലീലകളൊക്കെ വർണ്ണിക്കുമ്പോൾ ഭക്തന്മാർക്ക് പരമമായ ആനന്ദം ലഭിക്കും. ഈ ആനന്ദമൊന്നും ഈ ബ്രഹ്മജ്യോതിയിലില്ല. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയിൽ 3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, അവിടെ ഭക്തിയുത സേവനം, ഭഗവാന് സേവനം ഒന്നും ചെയ്യാനില്ല. രണ്ടാമത്, ഭഗവാന്റെ രൂപം, മനോഹര രൂപം നമുക്ക് കാണാൻ സാധിക്കില്ല. മൂന്നാമത്, അവിടുത്തെ ആനന്ദം നമ്മള് ഗോലോകത്ത് പോയി ഭഗവാന് ചെയ്യുന്ന സേവനത്തിന്റെ ആനന്ദം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വെറും തുച്ഛമായിട്ടുള്ള ആനന്ദമാണ്. ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ആ പരമമായ ആനന്ദം അത് ഭഗവാന് സേവനം ചെയ്യുമ്പോഴും ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുമ്പോഴും അത് നമ്മള് അതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന ആനന്ദമാണ്. അല്ലാതെ സഫറിങ്സ് ഇല്ല എന്നേ ഉള്ളൂ ബ്രഹ്മജ്യോതിയിൽ. ഈ പരമമായിട്ടുള്ള ആനന്ദം അത് നമുക്ക് ബ്രഹ്മജ്യോതിയിൽ ലഭിക്കില്ല. അപ്പൊ ബ്രഹ്മജ്യോതി അല്ല പരമമായിട്ടുള്ളത്. പിന്നെ നേരത്തെ മാതാജി പറഞ്ഞ പോലെ ഈ ബ്രഹ്മജ്യോതിയിൽ നിന്നാൽ അവർക്ക് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. കാരണം താഴെ വീഴാനുള്ള കാരണം അവരുടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു, അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിലേക്ക് വരും. അതെന്തുകൊണ്ടാ ഭൂമി വരുന്നത്? കാരണം അവരുടെ പുണ്യം ക്ഷയിച്ച് ഇല്ലാതാവുമ്പോൾ അവര് ഫോഴ്സ്ഫുള്ളി ഭൂമിയിലേക്ക് വരേണ്ടി വരികയാണ്. ഇനി ബ്രഹ്മജ്യോതിയിലുള്ളവര് ഭൂമിയിലേക്ക് വരാനുള്ള കാരണം അവരുടെ പുണ്യം ക്ഷയിക്കുന്നതൊന്നുമല്ല. അവിടെ ഇരിക്കുമ്പോ അവർക്ക് കുറെ കഴിയുമ്പോൾ ബോറടിക്കും. കാരണം അവിടെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. നമ്മൾ ആത്മാവാണ്. ആത്മാവെന്ന് പറഞ്ഞാൽ ജീവരെ സ്വരൂപാഹോയ് കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസരാണ് ഈ ആത്മാവ്. ആത്മാവിന് ഒരു ക്ഷണം പോലും ചുമ്മാതിരിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കും. നമ്മളെ ഒരു മുറിക്കകത്ത് വെറുതെ ഒന്നുമില്ല, നമുക്ക് എന്താ ആരുമില്ല, ഒരു ഗാഡ്ജറ്റും ഇല്ല, ഒന്നുമില്ല, ഒരു മുറിക്കകത്ത് കൂട്ടിയിട്ടിരുന്ന എന്ത് ചെയ്യും? കുറെ കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് ഇറങ്ങി ഓടാൻ തോന്നും. അപ്പൊ നമുക്ക് ഒരു നിമിഷം വെറുതെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളതാണ് ആത്മാവ്. അപ്പോ ഈ ബ്രഹ്മജ്യോതിയിൽ പോയി ഒന്നും ചെയ്യാതിരിക്കുമ്പോ ആ ആത്മാവിന് തോന്നും ഇതിലും നല്ലത് ഞാൻ ഭൂമിയിൽ പോന്നയായിരുന്നു. അങ്ങനെ അവരാഗ്രഹിക്കുമ്പോൾ വീണ്ടും അവര് ഭൂമിയിലേക്ക് വരേണ്ടി വരും. അതാണ് ബ്രഹ്മജ്യോതിയുടെ ഈ അവ്യക്തിഗതമായിട്ടുള്ള ആ സ്ഥാനത്തിന്റെ പ്രശ്നം. അതുകൊണ്ട് ഭക്തന്മാരൊരിക്കലും ഇങ്ങനെയുള്ള ഇംപേഴ്സണൽ ആയിട്ടുള്ള അവ്യക്തിഗതമായിട്ടുള്ള സ്ഥലങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനുപരിയായിട്ട് ഭഗവാന് രൂപമുണ്ടെന്ന് ഏറ്റവും വലിയ സാക്ഷാത്കാരമായ ഭഗവത് സാക്ഷാത്കാരം ലഭിച്ചവരാണ് ഭക്തന്മാർ. അപ്പൊ അവരെപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാൻ ഭഗവാന്റെ അടുത്താണ് പോവാൻ ആഗ്രഹിക്കുക. അപ്പം ഭഗവാൻ കൃഷ്ണനാണ് ഈ ബ്രഹ്മത്തിന്റെ എല്ലാം അടിസ്ഥാനം. ഇപ്പൊ ഈ മന്ത്രത്തിലെ ചോദ്യം നോക്കാം. ഹിരൺമയ പാത്ര എന്താണ് അർത്ഥം? സ്വർണവർണ്ണത്തിലുള്ള സ്വർണപ്രഭയാല് ഉള്ള ആവരണം. ആവരണം. സ്വർണപ്രഭ, അതായത് കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയുടെ ആവരണം, അല്ലെ സ്വർണപ്രഭയാൽ അതിദീപ്തമായ ആവരണം. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്കിനി അടുത്ത മന്ത്രത്തിലേക്ക് പോവാം. ഈ മന്ത്രം ക്ലിയർ ആണോ? ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി നമ്മള് ഇതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ് നമ്മൾ അടുത്ത മന്ത്രം
അതായത് മന്ത്രം 16. നമ്മൾ നാളത്തെ ദിവസം കൊണ്ട് ഈശോപനിഷത്ത് തീരും. നാളെ നമ്മൾ 17, 18 മന്ത്രം കൂടെ കാണുമ്പോൾ ഈശോപനിഷത്ത് കഴിയും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം ഈശോപനിഷത്ത് മന്ത്രം 16. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. ऊषणे कर्षेयमसूर्य प्रजापत्या व्यूहरश्मिन् समूह तेजो यत्ते रूपं कल्याणतमं तत्ते पश्यामि योऽसासौ पुरुषसोऽहमस्मि. ऊषन्ने कर्षेयमसूर्य प्रजापत्या व्यूहरश्मिन् समूह तेजो यत्ते रूपं कल्याणतमं तत्ते पश्यामि योऽसासौ पुरुषसोऽहमस्मि. പ്രഭു, ആദി ദാർശനിക, പ്രപഞ്ച രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിനു വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഇപ്പൊ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് നമ്മൾ ഈ മന്ത്രത്തിൽ കാണുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാനോട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ആ സ്ഥാനത്തെ കുറിച്ച് പറയുന്നു. പൂഷൻ, പൂഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാത്തിനെയും പരിപാലിക്കുന്നവനാണ്. പൂഷൻ, പരിപാലക, ആദി ദാർശനിക, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, സർവനിയാമക തത്വമേ, ഭക്തരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അങ്ങനെ ഓരോ പേരുകളിൽ ഭഗവാനെ അഭിസംബോധന ചെയ്യുകയാണ്. എന്നിട്ട് ഭഗവാനോട് എന്താണ് പറയുന്നത്? ഭഗവാന്റെ ആനന്ദപൂർണമായ ആ രൂപം, ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിന് വേണ്ടി ആ കിരണങ്ങൾ, നേരത്തെ പറഞ്ഞ ഹിരൺമയേന പാത്രേന, ആ കിരണത്തിന്റെ പ്രഭാപൂരത്തെ നീക്കിത്തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഇപ്പൊ ഈ മന്ത്രം ഇപ്പൊ മായാവാദികൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. കാരണം ഇതിനകത്തൊരു വാക്ക് പറയുന്നുണ്ട്, പുരുഷ സോ അഹമസ്മി, സോഹമസ്മി, അഹമസ്മി. അഹമസ്മി എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിന്റെ അർത്ഥം? അഹം അസ്മി, ആ അതാണ് ആ ഞാൻ നീയാകുന്നു, ഞാനും നീയും ഒന്നാകുന്നു എന്നൊരു അർത്ഥം വരുന്നുണ്ട്. അപ്പൊ ഭഗവാനെ ഞാൻ നീയാകുന്നു എന്ന് പറയുന്നു. അപ്പോ ആ ഒരു വാക്ക് കേട്ടാൽ നമ്മൾ എന്ത് തോന്നും? ഞാനും ഭഗവാനാണ് എന്നുള്ള ചിന്തയിൽ ആ നമ്മളും ഭഗവാനും ഒന്നാന്ന് തോന്നും അല്ലേ? അതാണ്. അപ്പൊ ഈ ഒരു വാക്ക് കൊണ്ടാണ് അവര് പറയുന്നത് എന്താ, നമ്മൾ ഭഗവാനാന്ന് ഈശോപനിഷത്തിൽ പറയുന്നുണ്ടല്ലോ, മന്ത്രം 16 അഹം അസ്മി എന്ന് പറയുന്നില്ലേ? അപ്പം നമ്മളും ഭഗവാനും ഒന്ന് തന്നെയല്ലേ, നമ്മളും ഈശ്വരനായി മാറില്ലേ എന്ന് തോന്നും. അപ്പൊ ഇവിടെയാണ് നമ്മള് പരമ്പരയിലൂടെ വേണം ഇത് മനസ്സിലാക്കാനെന്ന് പറയുന്നത്. അഹം അസ്മി എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം അത് തന്നെയാണ്. പക്ഷെ ഈ സംസ്കൃത വാക്കിന്റെ അർത്ഥം പോലല്ല, ഓരോ സ്ഥാനത്ത് വരുമ്പോ അതിന്റെ അർത്ഥം മാറും. ശരിക്കും അഹം അസ്മിയുടെ അർത്ഥം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ പ്രഭുപാദര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അഹം അസ്മി എന്ന് പറഞ്ഞാൽ നമ്മളും ഭഗവാനും ഒരു കാര്യത്തിൽ ഒന്നാണ്. എന്താണ്? എന്നാ വേറൊരു കാര്യത്തില് വ്യത്യാസമാണ്. ഏതിലാണ് നമ്മൾ ഭഗവാനും ഒന്നായിട്ടുള്ളത്? ആ ഹരിബോൽ, നമ്മൾ ഭഗവാനും ഗുണത്തിലൊന്നാണ് അല്ലെ? ഗുണത്തിലൊന്നാണ്, എന്നാൽ അളവിൽ ഒന്നല്ല. ആ വ്യത്യാസമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ഇത് നമ്മള് ഈ ഗുരു പരമ്പരയിലൂടെ വന്നതുകൊണ്ട് നമുക്ക് മനസ്സിലായി. ആ അചിന്ത്യ ഭേദ അഭേദ തത്വം അതനുസരിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മള് ഭഗവാനുമായിട്ട് ഗുണത്തിലൊന്നാണ്, എന്നാൽ അളവിൽ രണ്ടാണ്. അപ്പൊ ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആചാര്യന്മാരിൽ കൂടെ ഇത് മനസ്സിലാക്കുക.
അല്ലാതെ സംസ്കൃതം അറിയാം, സംസ്കൃതം പഠിച്ചിട്ട് അഹം അസ്മി എന്ന് പറഞ്ഞാൽ ഞാനും നീയും ഒന്നാകുന്നു, അപ്പൊ നമ്മളും ഭഗവാനല്ലേ, അങ്ങനെ ഒരു കൺക്ലൂഷനിലെത്തും. പക്ഷെ അങ്ങനെ കൺക്ലൂഷൻ എത്തുന്നു, കൂടാതെ അതിന് ഇന്റർപ്രിട്ടേഷൻസ് കൊടുക്കുന്നു, ഇതെല്ലാം വരുന്നു. എന്നാൽ നമ്മൾ ഗുരു പരമ്പരയിലൂടെ വരുമ്പോൾ യഥാർത്ഥമായിട്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പൊ നമ്മള് ജീവാത്മാവും ഉണ്ട്, നമ്മളുടെ ഉള്ളിൽ പരമാത്മാവും ഉണ്ട്. ഈ ജീവാത്മാവും പരമാത്മാവും ഒന്നായി മാറുന്നില്ല. ജീവാത്മാവ് വെറും അണുവാണ്, പരമാത്മാവ് വിഭുവാണ്. രണ്ടും സച്ചിദാനന്ദമാണ്, ഗുണത്തില് സച്ചിദാനന്ദമാണ്. എന്നാൽ അളവിലോ നമ്മൾ വെറും അണുവാണ്, ഭഗവാൻ വിഭുവാണ്. ഒരു കടലും കടലിലെ ഒരു തുള്ളിയും പോലെ വ്യത്യാസമാണ്. കടലും ഉപ്പ് രസമാണ്, കടലിലെ ഒരു തുള്ളി എടുത്താലും ഉപ്പ് രസമാണ്. പക്ഷെ അളവെന്താണ്? കടലെന്ന് പറഞ്ഞാൽ അങ്ങ് അഗാധമായിട്ട് അനന്തമായി കിടക്കുകയാണ് കടല്. പക്ഷെ തുള്ളി എന്ന് പറഞ്ഞാലോ അതിന്റെ വെറും ഒരു അണു മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ ആ ഒരു വ്യത്യാസമാണ് നമ്മൾ ജീവാത്മാവും പരമാത്മാവും ആയിട്ടുള്ളത്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊരു മായാവാദിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കൂ, അവരിതൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവര് അവര് അവർക്ക് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മനസ്സ് അവർക്കുള്ളത്? നമ്മൾ ദാസരാണ്, നമ്മൾ ഭഗവാന്റെ ദാസരാണ്, നമുക്ക് ഒരിക്കലും ഭഗവാനാവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അവരുടെ ഉള്ളിൽ ആ ഒരു അസൂയ ഉള്ളത് കൊണ്ടാണ്. ആ ഒരു എൻവി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉള്ളിടത്തോളം കാലം ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? അപ്പം ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ധർമ്മ പ്രോജിത കൈതവോ അത്ര പരമോ നിർമ്മത്സരാണാം സദാ. നിർമത്സരാണാം. നമ്മളുടെ ഉള്ളിൽ ഒരിക്കലും ഒരു മത്സര ബുദ്ധി ഉണ്ടാകാൻ പാടില്ല. മത്സരമില്ലാതെ നല്ല ശുദ്ധമായിരിക്കണം. അവിടെ ഒരു അസൂയ ഇല്ലാതെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറയുമ്പം ദുര്യോധനനെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ദുര്യോധനന്റെ മുമ്പില് എന്താണ് യുദ്ധം ഒഴിവാക്കാനായിട്ട് ഭഗവാൻ ആദ്യം സന്ധി സംഭാഷണത്തിന് വരുന്നു. അവർക്ക് അർഹിക്കപ്പെട്ടത് കൊടുക്കണം എന്ന് പറഞ്ഞ് ഭഗവാൻ വന്നു, അത് സമ്മതിച്ചില്ല. ഭഗവാൻ തന്റെ വിശ്വരൂപത്തിന്റെ ഒരു ചെറിയ ഭാഗം അവിടെ ദുര്യോധന മുമ്പിൽ പ്രദർശിപ്പിച്ചു സഭയില്. അപ്പോഴും ദുര്യോധനൻ എന്താണ് ശ്രമിക്കുന്നത്? ഭഗവാനെ അറസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്, ഭഗവാനെ വധിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ഇത്രയൊക്കെ കാണിച്ചു കൊടുത്തിട്ടും ഈ എന്താണ് ദുര്യോധനൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഭഗവാന്റെ ആ ഒരു വിശ്വരൂപത്തിന്റെ ഒരു ചെറിയ ഭാഗം കാണിച്ചപ്പോഴും ദുര്യോധനൻ എന്താ പറയുന്നത്? ഓ കൃഷ്ണ, നീ വലിയ മജീഷ്യനാണ്, നീ വലിയ തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ കാണിക്കുന്നവനാണ്, ഇതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. അപ്പം ഭഗവാൻ സ്വയം വന്ന് കാണിച്ചാൽ പോലും മനസ്സിലാക്കാനുള്ള ആ ഒരു ബുദ്ധി അവർക്ക് കിട്ടുന്നില്ല. കാരണം അവരുടെ ഉള്ളില് ഇതുപോലെ അസൂയയും മത്സര ബുദ്ധിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അല്ലെ? അർജുനനോട് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്, അർജുന, ഇതെല്ലാം ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നുണ്ട്, കാരണം നീ എന്റെ സുഹൃത്തും കൂടാതെ നിനക്ക് ശുദ്ധഭക്തനും നിനക്ക് എന്നോട് അസൂയ ഇല്ലാത്തത് കൊണ്ടും നീ എന്റെ സുഹൃത്തായതുകൊണ്ട്. അപ്പൊ അസൂയ ഉള്ളവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവരുടെ തലയിൽ ഇത് കേറില്ല. അതാണ് ശരിക്കും മായാവാദികൾക്ക് സംഭവിക്കുന്നത്. അവര് പറയുന്ന ഇല്ല, നമ്മളും ഈശ്വരനായി മാറും. നമുക്ക് ഈശ്വരനാവാൻ സാധിക്കില്ല, ഈശ്വരൻ ഒന്നേ ഉള്ളൂ, പരമദിവ്യോത്തമ പുരുഷൻ ഒന്നേ ഉള്ളൂ, നമ്മളെല്ലാം ദാസരാണ്. അപ്പൊ ആ ദാസനാകുക എന്നുള്ള അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. അതാണ് നമ്മള് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അഹം അസ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണത്തിൽ ഒന്നാണ്, പക്ഷെ അളവിൽ ക്വാണ്ടിറ്റിയിൽ നമ്മള് ഭഗവാനേക്കാളും വളരെ അണുവാണ് നമ്മൾ. ഭഗവാൻ ആദിമ തത്വചിന്തകനായി. പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു, പ്രപഞ്ചത്തിന്റെ പരിപാലകനാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ പരിപാലകൻ എന്ന് പറയുന്ന ഒരു അവ്യക്തിപരമായിട്ടുള്ളതല്ല, ഒരു വ്യക്തിയാണ്. പ്രപഞ്ചത്തിനെ എല്ലാം പരിപാലിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാ ജീവികളെയും പരിപാലിക്കുന്നുണ്ടെങ്കിലും അവൻ തന്റെ ഭക്തരെയും അഭ്യുദയകാംക്ഷികളെയും പ്രത്യേകം പരിപാലിക്കുന്നു. ഭഗവാൻ ഭക്തരെ പരിധിയില്ലാത്ത കരുണയാൽ വീക്ഷിക്കുന്നു. അപ്പം
ഭഗവാന് കൂടുതൽ കാരുണ്യം ഭഗവാന്റെ ഭക്തരോടാണല്ലേ. ഭക്തര് ഇപ്പൊ യശോദാമ്മയുടെ ഇത്രയും പരിപാലിക്കുന്ന ഭഗവാനാണ് യശോദാമ്മയുടെ ഒരു വടി കണ്ടിട്ട് പേടിച്ച് ഓടുന്നത്. അപ്പൊ ഭക്തരുടെ ഭക്തിയിൽ ബന്ധിക്കപ്പെടുകയാണ് ഭഗവാൻ. ഭഗവാൻ ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവനാണ്. ഇനി ഇവിടെ ഒരു താരതമ്യം പറയുന്നുണ്ട്, ഈ മന്ത്രത്തിൽ പറയുന്നില്ലേ, അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പൊ സൂര്യന്റെ ഒരു ഉപമ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ സൂര്യന് സൂര്യദേവനുണ്ട്, സൂര്യന്റെ പ്രതലതലമുണ്ട്, സൂര്യരശ്മിയുണ്ട്. അപ്പൊ സൂര്യൻ എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യും. അപ്പൊ സൂര്യനെ തന്നെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എങ്ങനെ വരും? സൂര്യന്റെ കിരണങ്ങളുണ്ട്, പിന്നെ സൂര്യൻ ആ ഗ്ലോബ്, സൺ ഗ്ലോബ്, സൂര്യന്റെ ആ പ്രതലം, പിന്നെ സൂര്യന്റെ അകത്ത് സൂര്യദേവനുണ്ട്. അപ്പൊ ഇവിടെ സൂര്യദേവൻ എന്ന് പറയുന്ന ആരാണ്? അത് ഭഗവാൻ കൃഷ്ണനാണ്. ആ ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാനാണ്. ഭഗവാൻ കൃഷ്ണനാണ് സൂര്യദേവൻ. ഇനി സൂര്യന്റെ പ്രതലം എന്ന് പറയുമ്പോൾ നമുക്ക് ഉപമയായിട്ട് പറയാം, ഗോലോക വൃന്ദാവനമാണ് സൂര്യന്റെ പ്രതലം. ഇനി സൂര്യരശ്മി എന്ന് പറഞ്ഞാലോ, ആ സൂര്യരശ്മിയാണ് ബ്രഹ്മജ്യോതിയായിട്ട് പറയുന്നത്. ഇതാണ് ഇവിടെ പറയുന്ന ഉപമ. അപ്പൊ സൂര്യദേവൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. സൂര്യന്റെ പ്രതലം എന്ന് പറയുന്നത്, ആ സൺ ഗ്ലോബ് എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനമാണ്. ഇനി സൂര്യരശ്മി എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയാണ്. സൂര്യൻ ഒന്നാണ്, പക്ഷെ സൂര്യരശ്മികളുടെ തന്മാത്രകൾ എണ്ണമറ്റതാണ്. നമ്മൾ സൂര്യൻ എന്ന് പറയുമ്പോൾ അവിടെ സൂര്യന്റെ പ്രകാശവും ഉണ്ട്, സൂര്യന്റെ എന്താണ് തന്മാത്രകളുണ്ട്, സൂര്യരശ്മികളുണ്ട്, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് സൂര്യൻ. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ ഭാഗമാണ്. സൂര്യനും അതിന്റെ കിരണങ്ങളും ഒരുമിച്ച് പൂർണ്ണ സൂര്യനെ സൃഷ്ടിക്കുന്നു. അപ്പൊ സൂര്യൻ എന്ന് പറയുമ്പോൾ ലൈറ്റ് എനർജി ഉണ്ട്, ഹീറ്റ് എനർജി ഉണ്ട്. പക്ഷെ നമ്മൾ ഓരോന്നെടുത്ത് നോക്കുമ്പോൾ വ്യത്യസ്തമാണ്. മൊത്തത്തിൽ പറയുമ്പോൾ എല്ലാം സൂര്യൻ എന്ന് പറയും. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണനുണ്ട്, കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനമുണ്ട്, പിന്നെ ഭഗവാനിൽ നിന്ന് തന്നെ വരുന്ന ബ്രഹ്മജ്യോതിയുണ്ട്. ഇതെല്ലാം ഭഗവാന്റേതാണ്. നമ്മൾ വേർതിരിച്ച് പറയുമ്പോൾ സൂര്യരശ്മിയുണ്ട്, സൂര്യന്റെ പ്രതലമുണ്ട്, സൂര്യദേവനുണ്ട്. അപ്പൊ ആ സൂര്യരശ്മിയെ നമ്മൾ എന്താണ് ഉപമിച്ചിരിക്കുന്നത്? ബ്രഹ്മജ്യോതി. സൂര്യന്റെ പ്രതലം ഗോലോക വൃന്ദാവനം, പിന്നെ സൂര്യദേവൻ എന്ന് പറയുന്നത് കൃഷ്ണനാണ്. ഹരേ കൃഷ്ണ. ബ്രഹ്മജ്യോതി ബ്രഹ്മസംഹിതയിൽ ഗോലോക വൃന്ദാവനത്തിൽ നിന്നും പുറപ്പെടുന്ന രശ്മികളായി സൂര്യകിരണങ്ങൾ സൂര്യഗോളത്തിൽ നിന്ന് പുറപ്പെടുന്നത് പോലെ വിവരിക്കുന്നു. ബ്രഹ്മജ്യോതിയുടെ തിളക്കം മറികടക്കാതെ ഭഗവാന്റെ ലോകത്തിന്റെ വിവരങ്ങൾ ആർക്കും ലഭിക്കില്ല. കണ്ടോ, ഇവിടെ വന്ന് സ്റ്റക്കായി പോവും. മായാവാദികളും ഈ അവ്യക്തിഗതവാദികളൊക്കെ ഇവിടെ വന്ന് നിൽക്കും. ഇതിന്റെ അപ്പുറമുള്ള കാര്യങ്ങൾ ഇത് മറികടന്നാലേ അറിയാൻ സാധിക്കും. വ്യക്തിത്വമില്ലാത്ത തത്വചിന്തകർ മിന്നുന്ന ബ്രഹ്മജ്യോതിയാൽ അന്ധരാണ്. അവർക്ക് ലോകമോ ഭഗവാന്റെ ലോകമോ ഭഗവാന്റെ അതീന്ദ്രിയ രൂപമോ തിരിച്ചറിയാൻ കഴിയില്ല. അവരിവിടെ വന്ന് അന്ധരായി നിൽക്കും. ഇതിന്റെ അപ്പുറത്തുള്ള ഭഗവാന്റെ ലോകവും ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ലീലകളും ഒന്നും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പരമാത്മാവാണ് നിയന്ത്രകൻ. ആത്മാവ് നിയന്ത്രിക്കപ്പെടുന്നു. അതിനാൽ അവ വ്യത്യസ്ത വിഭാഗങ്ങളാണ്. അപ്പൊ ആത്മാവും പരമാത്മാവും ഒന്നല്ല, രണ്ടും രണ്ടാണ്. പരമാത്മാവാണ് നിയന്ത്രിക്കപ്പെടുന്നവനാണ് ജീവാത്മാവ്. രണ്ടും വ്യത്യസ്ത വിഭാഗങ്ങളാണ്. പരമാത്മാവ് ആത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നു. അതിനാൽ ജീവജാലങ്ങളുടെ നിരന്തര സഹയാത്രികൻ എന്നറിയപ്പെടുന്നു. അല്ലെ, നമ്മൾ ഏത് ജന്മം ഏത് ശരീരത്തിൽ എടുത്താലും, ഒരു ഉറുമ്പിന്റെയോ ഒരു പുഴുവിന്റെ ശരീരം എടുത്താലും അവിടെ കൂടെ ഭഗവാൻ പരമാത്മാവ് സഹയാത്രികനെ പോലെ നമ്മുടെ കൂടെ വരികയാണ്. എന്നിട്ട് ഭഗവാൻ പരമാത്മാവ് എല്ലാത്തിനും സഹകരിക്കുന്നു. അതല്ലേ, ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാത്ത ഒരു ഇല പോലും അനങ്ങില്ല. ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സാധിക്കുകയും ഓരോന്ന് ചെയ്യാൻ പറ്റുന്നത് അത് ഭഗവാൻ സഹകരിക്കുന്നത് കൊണ്ടാണ്. നമ്മളുടെ ആഗ്രഹം മനസ്സിലാക്കി ഭഗവാൻ അത് സമ്മതിച്ചു തരുന്നത് കൊണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ പരമാത്മാവ് ആത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നു. പക്ഷെ ജീവാത്മാവ് സഹകരിക്കുന്നുണ്ടോ? ജീവാത്മാവ് എന്താണ് ചെയ്യുന്നത്?
നമ്മള് ഒരു ഉദാഹരണം പറയില്ലേ, ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറയുന്ന ഒരു മരത്തിലെ രണ്ട് പക്ഷികൾ, ഒരു പക്ഷി എന്താണ് ചെയ്യുന്നത്? പക്ഷെ ഒരു പക്ഷി പഴങ്ങളെല്ലാം ഭക്ഷിക്കുന്നു. മറ്റേ പക്ഷി പക്ഷിയായിട്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷി ഫലങ്ങൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റേ പക്ഷി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഫലം ഭക്ഷിക്കുന്ന പക്ഷി ആരാണ്? ജീവാത്മാവ്. ജീവാത്മാവ്. ജീവാത്മാവ് തൊട്ടടുത്തിരുന്ന് നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അത് ആ കായ്ക്കളെല്ലാം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തൊട്ടടുത്തിരുന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളും വീക്ഷിച്ച് നമുക്കെല്ലാം സമ്മതിച്ചു തരുന്ന ഒരു വ്യക്തി നമ്മളുടെ തൊട്ടടുത്തുണ്ട്, പരമാത്മാവ്. അദ്ദേഹം നമുക്ക് എല്ലാത്തിനും സഹകരിക്കുന്നു, നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നാൽ തിരിഞ്ഞു നോക്കി നമ്മൾ പരമാത്മാവുമായിട്ട് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല, നമ്മൾക്കെല്ലാം മുക്താത്മാക്കളായി മാറാൻ സാധിക്കും. പരമാത്മാവ് പൂർണ്ണമായി നമ്മളെ സഹകരിക്കുന്നു. അജ്ഞതയുടെ എല്ലാ അന്ധകാരവും അകറ്റിക്കൊണ്ട് അവരുടെ ഹൃദയത്തിൽ ആവശ്യമായ അറിവ് നൽകി ഭഗവാൻ ഭക്തരെ എപ്പോഴും സഹായിക്കുന്നു. തത്വചിന്തകരും യോഗികളും സ്വന്തം ശക്തിയെ ആശ്രയിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാനിൽ പൂർണ്ണമായി ശരണം പ്രാപിച്ചാൽ ഭഗവാൻ എന്താണ്? നമ്മളുടെ അന്ധകാരം അകറ്റിത്തരും. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തിതേ. ഇപ്പൊ ഭഗവാൻ തന്നെ നമ്മളുടെ ഉള്ളിൽ ബുദ്ധി തരും. കൂടാതെ ഏവാനു കമ്പാർത്ഥം അഹമജ്ഞാനജം തമ. അവിടെ നമുക്ക് എന്താണ് ആ ശ്ലോകത്തിൽ പറയുന്നത്? നമ്മളുടെ ഉള്ളിലെ ജ്ഞാനദീപം ഉണർത്തി തരും, അല്ലെ? അപ്പൊ ആ ജ്ഞാനം നമുക്ക് തരുന്നതാരാണ്? അത് ഭഗവാനാണ്. പരമാത്മാവ് നമ്മളെ സഹായിക്കുന്നു. നമ്മളുടെ ഉള്ളിലെ അന്ധകാരമെല്ലാം അകറ്റി നമുക്ക് എങ്ങനെ ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങളൊക്കെ മാറ്റി തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാം, അതിനുള്ള എല്ലാ സഹായവും ഭഗവാൻ ചെയ്തു തരും. നമുക്ക് ആ അറിവ് നൽകും. എന്നാൽ ജ്ഞാനികളും യോഗികളും എന്താണ്? സ്വന്തം ശക്തിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. അവര് ഭഗവാനെ ആശ്രയിക്കുന്നില്ല. അവർക്ക് അതുകൊണ്ട് തന്നെ അന്ധകാരത്തിലാണ് അവര്. ശുദ്ധഭക്തരെന്ന നിലയിൽ തികഞ്ഞവരല്ലാത്തവർക്ക്, അതായത് പരമാത്മാവിനെയോ ബ്രഹ്മത്തെയോ തിരിച്ചറിഞ്ഞവർക്ക് തികഞ്ഞ ഭക്തരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാൻ കഴിയില്ല. അപ്പൊ ഭക്തിയുടെ ഭഗവത് സാക്ഷാത്കാരത്തിന്റെ 3 തലം പറഞ്ഞില്ലേ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അതില് ബ്രഹ്മനിലും പരമാത്മാവിലും മാത്രം എത്തിയവർക്ക് ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തിയ വ്യക്തികളുടെ പ്രവർത്തികളെ അവർക്ക് അറിയാൻ സാധിക്കില്ല, അവർക്ക് അതിനെ അഭിനന്ദിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ ജ്ഞാനം അത്രയും ഉയർന്നിട്ടില്ല, അവിടം വരെ ഇവർക്ക് അറിയത്തുള്ളൂ. അപ്പൊ ആ ഒരു മിനിമം നോളജ് വെച്ചിട്ട് ഉയർന്ന ജ്ഞാനികളായിട്ടുള്ള, അതായത് ഉയർന്ന ഭക്തരൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവർക്ക് അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവരെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് തോന്നും. പക്ഷെ കാരണം അവർക്കത് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്. അവർക്ക് ആ ഒരു തലം വരെ അറിയത്തുള്ളൂ. ബ്രഹ്മനും പരമാത്മാവും മാത്രമേ അറിയുന്നുള്ളൂ. ഇനി നമുക്കിവിടെ കാണാം, ഇത് ജീവ ഗോസ്വാമി ഭഗവാൻ എന്ന വാക്കിന് തന്നിട്ടുള്ള അർത്ഥമാണ്. ഭഗവാൻ ഇതിനെ 3ആയിട്ട് വിഭജിച്ചു. ഭ എന്നാൽ എന്താണ്? ഗ എന്നാൽ എന്താണ്? വാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ. ഭ എന്നാൽ പൂർണ്ണമായി പരിപാലിക്കുന്നവൻ, അല്ലെ രക്ഷാധികാരി എന്ന അർത്ഥം. ഇത് ജീവ ഗോസ്വാമിയാണ് നമുക്ക് ഈ ഒരു വിഭാഗം തന്നിരിക്കുന്നത്. ഭഗവാന്റെ ഭ എന്നാൽ പൂർണ്ണമായി പരിപാലിക്കുന്നവൻ. ഗ എന്നാൽ വഴികാട്ടി, സ്രഷ്ടാവ്, നേതാവ്, നമ്മളെ ഗൈഡൻസ് തരുന്നവൻ, നമുക്കെല്ലാം വഴികാട്ടി തരുന്നവൻ, അതാണ് ഗ. വാൻ എന്നാൽ എല്ലാ ജീവജാലങ്ങളിലും അവൻ വസിക്കുന്നുവെന്നും അവൻ എല്ലാ ജീവജാലങ്ങളിലും ജീവിക്കുന്നുവെന്നും അക്ഷരം സൂചിപ്പിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും അവനിൽ വസിക്കുന്നു, എല്ലാ ജീവജാലങ്ങളിലും അവൻ ജീവിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ പരമാത്മാവായിട്ടും ഭഗവാൻ ഇരിപ്പുണ്ട്. എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത് ഈ ഭഗവാനിലാണ്. അപ്പൊ ഈ അർത്ഥം വരുന്നതാണ് വാൻ. ഭ എന്നാൽ പൂർണ്ണമായി പരിപാലിക്കുന്നവൻ, വഴികാട്ടുന്നവൻ ഗ. വാൻ എന്നാൽ എല്ലാ ജീവജാലങ്ങളും അവനിൽ വസിക്കുന്നു, അവൻ എല്ലാ ജീവജാലങ്ങളിലും ജീവിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ അത് ഭഗവാനാണ്. അവന് കാരണമായതൊന്നുമില്ലാത്തതിനാൽ അവനാണ് യഥാർത്ഥ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ. അതാണ് ഈ ഭഗവാൻ എന്ന വാക്കിന് അർത്ഥം ജീവ ഗോസ്വാമി തരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് മന്ത്രം.
മന്ത്രം 16. അപ്പൊ 15, 16 മന്ത്രങ്ങൾ നമ്മൾ ഇന്ന് കണ്ടു. നമുക്ക് ഇതിലെ ചോദ്യം എന്താന്ന് നോക്കാം. പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം? പരിപാലകൻ. പരിപാലിക്കും. പരിപാലകൻ, എല്ലാത്തിനെയും പരിപാലിക്കുന്ന. ഇനി ഇപ്പം നമ്മൾ പറഞ്ഞ ഭഗവാൻ. ഭ എന്നാൽ പരിപാലിക്കുന്ന. പൂർണ്ണമായി പരിപാലിക്കുന്നത്. ഗ എന്നാൽ വഴികാട്ടി. വഴികാട്ടി അല്ലെങ്കിൽ നേതാവ്. വാൻ എല്ലാ ജീവജാലങ്ങളിലും അവനും ഭഗവാൻ വസിക്കുന്നു. ഭഗവാൻ ജീവിതത്തിൽ വസിക്കുന്നു. അതെ, എല്ലാ ജീവജാലങ്ങളും അവനിൽ വസിക്കുന്നു. അവൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് വിഷ്ണു ഇവിടെ വന്നല്ലേ മാതാജി പറഞ്ഞില്ലേ സൂര്യ ഭഗവാനും ഭഗവാനും ഒന്ന് തന്നെയാന്നല്ലേ പറഞ്ഞത്? അല്ല, അതൊരു ഉപമ പറഞ്ഞതാണ്. സൂര്യനെ പോലെ എന്ന് പറയുമ്പോ ആ ഒരു ഉപമ പറഞ്ഞതാണ്. ആ അനലോഗിയാണ്. സൂര്യൻ എന്ന് പറയുമ്പോ സൂര്യന്റെ രശ്മിയുണ്ട്, സൂര്യന്റെ ഉപരിതലമുണ്ട്, സൂര്യദേവനുണ്ട്, മൂന്നെണ്ണമുണ്ട്. അതുപോലെ ഭഗവാൻ ഉണ്ട്. ഭഗവാന് രൂപമുള്ള സൂര്യദേവന് ഇക്വലന്റ് ആയിട്ട് നമ്മൾ പറയുന്ന ഭഗവാൻ കൃഷ്ണൻ, അത് രൂപമുണ്ട്. ഇനി സൂര്യന്റെ പ്രതലം എന്ന് പറയുന്ന ഗോലോക വൃന്ദാവനം. ഇനി സൂര്യരശ്മി എന്ന് പറയുന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് വരുന്ന പ്രകാശം. മനസ്സിലായി. അപ്പൊ നേരത്തെ പറഞ്ഞപ്പോ എനിക്ക് അപ്പൊ മനസ്സിലായി. അപ്പൊ തൊട്ട് ഞാൻ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു മാതാജി, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാനായിട്ട്. അപ്പൊ സൂര്യ രണ്ടും ഒന്ന് തന്നെയാന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അത് ഉപമയായിട്ട് പറഞ്ഞതാണ്. ഉപമ പോലെ സൂര്യനെ പോലെ സൂര്യരശ്മി വരുന്ന പോലെ ഗോലോക വൃന്ദാവനത്തിന്ന് ബ്രഹ്മജ്യോതിസ്, അങ്ങനെ അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.